ഹലോ നമസ്കാരം വിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തേങ്ങാപ്പാൽ രസമാണ്. തേങ്ങാപ്പാൽ രസം എന്തിനാണ് വെക്കണത്? ശബ്ദം മാറിയപ്പോഴേ അറിയാലോ. ജലദോഷം, പനി, കഫക്കെട്ട് ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ രസം വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. വേഗം തന്നെ എഫക്റ്റ് ഉണ്ടാവും. കൊണ്ടുവന്ന ആൾ നമ്മുടെ കിച്ചാപ്പുവാണ്. എല്ലാവർക്കും തന്നു. എല്ലാവർക്കും ഇപ്പോൾ വലിച്ചുകൊണ്ട് നടക്കുകയാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ എന്തായാലും ഒരു 2-3 ദിവസത്തേക്ക് തേങ്ങാപ്പാൽ രസം കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇവിടെ മിക്സി ജാറിൽ എടുത്തിരിക്കുന്നത് ഞാൻ കുരുമുളക്, ജീരകം, 2 പച്ചമുളക്, കുറച്ച് കരിവേപ്പില, അതേമാതിരി തന്നെ വെളുത്തുള്ളി, അതേമാതിരി ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ചതച്ച് വയ്ക്കുക. ഇനി ഒരു പാത്രത്തിൽ ഒരു 3 തക്കാളി ഒന്നും പകുതിയായിട്ടൊന്ന് മിക്സിയിലൊന്ന് ചതച്ച് വയ്ക്കുക. ഇതിലേക്ക് രണ്ടാം പാല്, ഓക്കെ, ഒരു 4-5 കപ്പോളം രണ്ടാം പാല് യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് രസം എത്ര വേണോ അതിനുള്ള വെള്ളം ഒഴിച്ചോളൂ. ഓക്കെ, ഇവിടെ കണക്കില്ല, നിങ്ങളുടെ രസം എത്ര ക്വാണ്ടിറ്റി വേണോ അതിനുള്ളത്. ഇനി വലിയ സ്പൂണിന് 1 സ്പൂണ് ഞാൻ പുളി എടുത്തിട്ട് ആ പേസ്റ്റ് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു നാരങ്ങ വലുപ്പത്തിനുള്ള പുളി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് അതിലേക്ക് കലക്കി വെച്ചോളൂ. ഇനി ഒരു ചട്ടി എടുക്കുക. ഞാൻ വലിയ ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, ഉലുവ, വറ്റൽ മുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കരിവേപ്പില ഇതെല്ലാം കൂടി ഉള്ളതിനെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒന്ന് നന്നായിട്ട് വഴറ്റുന്നു. ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് രണ്ടാം പാലും വെള്ളവും തക്കാളിയും പുളിയും കൂടിയിട്ടുള്ളതിനെ നമ്മൾ ഒഴിച്ചിട്ട് അതിനെ നല്ലപോലെ ഒന്ന് ഇളക്കുന്നു. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള ഇത് കിടന്ന് തിളയ്ക്കണം. പുളിയുടെ പച്ചമണം പോകണം. എന്താണ് പറയുക, ചതച്ച് വെച്ചിരിക്കണതിൻ്റെ പച്ചമണം പോകണം. ഇനി ഞാനൊരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ രസത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും തന്നെ നമ്മളിതിലിട്ട് കൊടുക്കുന്നില്ല. ഇനി സൈഡിൽ നിന്ന് പത വരണം, ഉള്ളിൽ തിളയ്ക്കണം. ഓക്കെ, ഇങ്ങനെ കളന്നൊന്നും തിളയ്ക്കാൻ പാടില്ല. സൈഡിൽ നിന്ന് തിളച്ച് വരണം. ഇപ്പം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളപ്പിക്കരുത്. അപ്പോൾ നന്നായിട്ട് ഒന്നാം പാൽ അങ്ങോട്ട് കട്ടിക്കുള്ള ഒന്നാം പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ഗ്ലാസ്സോളം അതിനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. ഓൾറെഡി പിന്നെ ചട്ടി ആയതുകൊണ്ട് കുറച്ചും കൂടി ചൂട് നിൽക്കും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലോണം അങ്ങോട്ട് മല്ലിയില ഇടുക. ഓക്കെ, മല്ലിയില ഇട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് വെറുതെ കുടിക്കാനും ശരി, അതല്ലാതെ സൂപ്പ് പോലെ കുടിക്കാനും ശരി. ഇനി ചോറിൽ ഊണ് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ലോണം എടുത്തിട്ട് കഴിക്കണം. അപ്പോഴേ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കിച്ചാപ്പൂരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ചാൽ ഈ രസം, മുളകോർത്ത പുളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം എടുത്ത് കഴിക്കണ ശീലമില്ല. ഇങ്ങനെ ഒട്ടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് കഴിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങോട്ട് വാരി കൊടുക്കാമെന്ന്. നല്ലോണം ചോറ് എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചിട്ടുണ്ട്. ഈ രസത്തിനൊക്കെ കുഴച്ച് കഴിക്കണം. ചേന ഉപ്പേരിയാണ് വെച്ചിരിക്കണത്. അതും കൂടി രസവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒഴിച്ചിട്ടുണ്ട്. അതായത് ബൗള് മുങ്ങുന്ന പോലെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോഴേ ആ നെഞ്ഞത്തേക്ക് അത് കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇന്നലെ ഒന്നും സംസാരിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എനിക്കൊന്ന് ആശ്വാസം കിട്ടി തുടങ്ങിയത്. അപ്പോൾ ഇതാ അവന് വാരി കൊടുത്തു. പപ്പടവും കാച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഒരു ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ പപ്പടം അതിൽ കൂടെ തന്നെ പൊട്ടിച്ചിട്ടിട്ടാണ് കഴിക്കുക. അപ്പോൾ അതേപോലെ തന്നെ പപ്പടം അങ്ങോട്ട് കൂടെ പൊട്ടിച്ചിട്ട് കൊടുത്തു. പിന്നെ മനുവിനും ഇതേമാതിരി കുഴച്ചിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ മനുവിന് ട്യൂഷനുണ്ട്. അപ്പോൾ കുഴച്ചിട്ട് അവന് ഇതാക്കിയിട്ട് അവൻ അങ്ങോട്ട് ബൗൾ കൊണ്ടുപോയി. പപ്പടവും ഒക്കെ സൈഡിൽ വെച്ച് ചേനുപ്പേരിയും സൈഡിൽ വെച്ചിട്ട് അവൻ കൊണ്ടുപോയി. ഇവനുള്ളത് ഞാൻ ആദ്യം വാരി കൊടുത്തു. എന്നിട്ട് പിന്നെ കണ്ണേട്ടൻ വരാൻ വൈകുന്നു പറഞ്ഞു. എന്നാലും ഞാൻ ചൂടാക്കിയിട്ട് തരാമെന്നും പറഞ്ഞ് ചോറ് അവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ രസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജലദോഷം, നെഞ്ഞത്ത് കഫം കെട്ടുക ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റാണ് തേങ്ങാപ്പാൽ രസം എന്ന് പറയുക തമിഴ്നാട്ടിൽ ബേസിക്കലി. അപ്പോൾ ഇന്ന് കിച്ചുവിന് ശരിക്കും നല്ലോണം നെഞ്ഞത്ത് കഫം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അവന് അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ തേങ്ങാപ്പാൽ രസം ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുക. അത്രയും രുചിയുള്ള രസമാണ്. സത്യം, ഉണ്മ.
മൂക്കും വായും എല്ലാം തുറക്കും. എന്തായാലും ട്രൈ ചെയ്യണം നിങ്ങൾ. ജലദോഷം ആവണമെന്നൊന്നുമില്ല, സാധാരണ രീതിയിലും ട്രൈ ചെയ്യാം. ഭയങ്കര ഫ്ലേവറാണ്. ചൂടോടെ കൂടെ തന്നെ കഴിക്കണം, എന്നാലേ രസമൊക്കെ അതിൻ്റെ രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ കഴിക്കട്ടെ. രാത്രിത്തെ ഡിന്നറാണ്, ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Till then, take care and bye bye.